പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാനൊരു പുതിയൊരു ഇയർബഡ്സ് ആണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൻ്റെ റിവ്യൂ ഇടാനുള്ള കാരണം ഒരുപാട് ഇയർഫോണുകൾ ഞാൻ യൂസ് ചെയ്ത് നോക്കി. അപ്പോൾ അതിലെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട അധികം വിലയില്ലാത്ത ഒരു നല്ല ക്വാളിറ്റിയുള്ള ഇയർബഡ്സ് ആണെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിത് റിവ്യൂ ഇടുന്നത്. അപ്പോൾ ഇത് സ്കൾക്കാൻഡി എന്ന് പറയുന്നൊരു ഇയർബഡ്സ് ആണ്. ഈ ബ്രാൻഡ് ഞാൻ യൂസ് ചെയ്യാനുള്ള കാരണം ഒരുപാട് എയർപോഡുകൾ വേറെ ബ്രാൻഡിൻ്റെ ഒക്കെ ഞാൻ യൂസ് ചെയ്തിരുന്നു. ഞാൻ ഓരോന്നിൻ്റെ ബ്രാൻഡിൻ്റെ പേര് ഇവിടെ പറയുന്നില്ല. അപ്പോൾ ചിലതിന് ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നില്ല, ചിലത് കണക്റ്റ് ആകാനുള്ള സ്പീഡ് അത് പെട്ടെന്ന് കണക്റ്റ് ആവുന്നില്ല, ചിലതാണെങ്കിൽ നമുക്ക് വോയിസ് ക്ലാരിറ്റി തീരെ കിട്ടില്ല. ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരും. പിന്നെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ നല്ല ഒരു ഇയർബഡ്സ് ഞാൻ യൂസ് ചെയ്ത് നോക്കി കണ്ടീഷനാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം ആണ് ഞാൻ ഇതിൻ്റെ ഒരു റിവ്യൂ ഇടുന്നത്. അപ്പോൾ ഇത് നമുക്ക് കാണാം. ഇതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോയും അതിൻ്റെ റിവ്യൂവും കൂടിയാണ്. അതിൻ്റെ ബ്രാൻഡ് ഇതാണ്, സ്കൾക്കാൻഡി എന്ന് പറയുന്ന ഇയർബഡ്സ്. അധികം വെയിറ്റ് ഒന്നുമില്ല. ഇത് ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. വളരെ ചെറുതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് സ്കൾക്കാൻഡിയുടെ ഡൈം എന്നുള്ള മോഡലാണിത്. സ്കൾക്കാൻഡിയുടെ ഒരുപാട് ഇയർബഡ്സ് മോഡലുകളുണ്ട്, പക്ഷേ അതിൽ വില കുറഞ്ഞ മോഡലാണ് ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ പേര് ഡൈം എന്നാണ്. ഡൈമിൽ ബ്ലാക്ക് എഡിഷനാണിത്. ഇതിൻ്റെ തന്നെ ബ്ലൂവും ഗ്രീനും ഇങ്ങനെ രണ്ട് കളർ കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ സ്കൾക്കാൻഡി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നല്ല സൂപ്പർ ബ്രാൻഡാണ്. ഒരുപാട് ഹെഡ്സെറ്റുകളും അതുപോലെ തന്നെ ബ്ലൂടൂത്ത് ഡിവൈസുകളും ഉണ്ട്. ഇതിൻ്റെ പേര് പോലെ തന്നെ ഇതിൻ്റെ ലോഗോ വരുന്നത് ഒരു സ്കള്ളിൻ്റെ ലോഗോ ആണ്, വളരെ ചെറുത്. അപ്പോൾ ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിനു മുമ്പ് അതിൻ്റെ മെയിൻ ഫീച്ചേഴ്സ് ഇവർ എഴുതിയിരിക്കുന്നത് പ്രീമിയം ഓഡിയോ ക്വാളിറ്റി, അതേപോലെ തന്നെ നോയ്സ് ഐസോലേറ്റിംഗ്, ഇത് രണ്ടാണ് ഇതിൻ്റെ മെയിൻ ഫീച്ചേഴ്സ്. പിന്നെ നല്ല ബാറ്ററി ബാക്കപ്പും. അപ്പോൾ ഇത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റിന് വേണ്ടത്. പല ബ്ലൂടൂത്ത് ഹെഡ്സെറ്റുകളും നമ്മൾ വായിച്ച് യൂസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ ഒരു മിസ്റ്റേക്കാണ്, നമ്മൾ വായിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുക നമ്മൾ വാട്സപ്പിലോ അല്ലെങ്കിൽ വോയിസ് മെസ്സേജൊക്കെ വിടുമ്പോൾ നമ്മുടെ വോയിസ് വളരെ ഒരു ക്ലിയർ ഇല്ലാത്ത വോയിസ് ആയിരിക്കും. പിന്നെ അതിൻ്റെ കണക്റ്റ് ആവാനുള്ള ടൈമിങ് പെട്ടെന്ന് കണക്റ്റ് ആവില്ല. നമ്മൾ ഒരു പ്രാവശ്യം ഡിസ്കണക്റ്റ് ആയതിനു ശേഷം രണ്ടാമത് കണക്റ്റ് ആക്കണമെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഇതിൻ്റെ വളരെ ഫാസ്റ്റായിട്ടുള്ള കണക്ഷനും അതുപോലെ തന്നെ ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി അതും സൂപ്പറാണ്. ഇതിൻ്റെ കൂടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം നമുക്ക്. ഇതിൻ്റെ കൂടെ 2 സെറ്റ് ബഡ്സുകളുണ്ട്, റബ്ബർ ബഡ്സുകൾ. ഇത് വലുതും ചെറുതുമായിട്ടുള്ള 2 സെറ്റുകളാണ്. ഇതിൻ്റെ മേലെ സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അതിൽ ഓരോന്നിനും ഇതിൻ്റെ സ്കൾക്കാൻഡിയുടെ ലോഗോ ഉണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഉള്ള മൈക്രോ ചാർജിങ് കണക്ടറാണ്, ചാർജിങ് കേബിൾ. സാധാരണ ഫോണിൻ്റെ മൈക്രോ ചാർജിങ് കേബിൾ ഉപയോഗിച്ച് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ചാർജിങ് കേബിൾ. അപ്പോൾ നമുക്ക് ഹെഡ്സെറ്റ് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് ഡൈം ബ്ലാക്ക് എന്ന് പറയുന്ന മോഡൽ. ബാക്കിൽ നമുക്ക് കാണാൻ പറ്റും സ്കളിൻ്റെ ഒരു ലോഗോ കാണാൻ പറ്റും. പിന്നെ ഓരോ ഇയർബഡ്സുമേലും അതിൻ്റെ ലോഗോ ഉണ്ട്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം നമുക്ക്. സാധാരണ ഇതിൻ്റെ മോഡൽ ഒരു കാറിൻ്റെ കീ അത്രയും വലിപ്പം വരുന്നുള്ളൂ, അതിൻ്റെ അതേ മോഡലുമാണ്. ചെറിയൊരു ടാഗും ഉണ്ട്, നമുക്ക് തൂക്കിയിടാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇയർബഡ്സ്. ഇതാണ് വരുന്നത്. വളരെ ക്യൂട്ടായിട്ടുള്ള ചെറുതായിട്ടുള്ള, അധികം വലുപ്പമൊന്നുമില്ല, ചെറിയതാണ്. നമ്മൾ ചെവിയിൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സാധനം വെച്ചത് നമ്മൾ അറിയുക പോലും ഇല്ല. അത്രയും വെയിറ്റും കുറവാണ്, അതേപോലെ തന്നെ വളരെ സ്മൂത്താണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിക്കർ നമുക്ക് റിമൂവ് ചെയ്യണം. സ്റ്റിക്കർ റിമൂവ് ചെയ്താൽ നമുക്ക് അത് ഓൺ ചെയ്യാൻ പറ്റും. സ്റ്റിക്കർ റിമൂവ് ചെയ്ത് നമുക്ക് അതിൻ്റെ ചാർജിങ് കേസിലൊന്ന് ഇടുന്നതോടുകൂടി അത് നമുക്ക് കണക്റ്റ് ആവുന്നതാണ്. ഇതിൻ്റെ സ്റ്റിക്കർ റിമൂവ് ചെയ്ത് കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ ചാർജിങ് കണക്ടർ. ഈ ഇതിൻ്റെ ചാർജിങ് കേസിൻ്റെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടാഗ് ഉള്ളതുകൊണ്ട് നമുക്കിടെ ബെൽറ്റിനൊക്കെ തൂക്കിയിടാൻ സുഖമാണ്. ഇതിന് ചാർജിങ്ങിൻ്റെ കേസ് കൂടാതെ അതിൻ്റെ പുറത്ത് നമുക്ക് വേറെ കവറൊന്നും ഇടേണ്ട ആവശ്യമില്ല. അതിൻ്റെ കൂടെ തന്നെ ടാഗ് ഉള്ളതുകൊണ്ട് നമുക്ക് അതിന്മേലൊരു കൊളുത്ത് നമുക്ക് സാധാരണ ഒരു ഹൂക്സ് ഘടിപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ബെൽറ്റുമേലൊക്കെ കൊളുത്തിയിടാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇയർബഡ്സ് വരുന്നത്. അതിന്മേൽ നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം ഇതിൻ്റെ ഒരു ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ തന്നെ ഒരു സ്കള്ളാണ്, സ്കള്ളിൻ്റെ ലോഗോ ആണ്. അത്
പ്രസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ചാർജിങ് കോൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ബട്ടണാണ് പ്രസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ചാർജിങ് കേസും എയർബഡ്സും ഉള്ളത്. ഇനി നമുക്കിത് ഫോണുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. നമ്മൾ ജസ്റ്റ് ഓൺ ചെയ്ത് ഇത് ഫോൺ എടുക്കുന്നത് ഒരു പ്രാവശ്യം നമ്മൾ കണക്ട് ചെയ്യേണ്ടത് ബ്ലൂടൂത്ത് മാനുവലായിട്ട് നമ്മൾ കണക്ട് ചെയ്യണം. അപ്പോൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഡൈം ബ്ലാക്ക് എന്ന് കാണാൻ പറ്റും. അപ്പോൾ അത് ഒരു പ്രാവശ്യം കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ ഒരിക്കലും രണ്ടാമത് മാനുവലായിട്ട് കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ചാർജിങ് കേസിൽ നിന്നും ഇതെടുത്ത് നമ്മുടെ ചെവിയിലോട്ട് വെക്കുമ്പോൾ തന്നെ നമുക്ക് കണക്റ്റഡ് എന്ന് കാണിക്കും. വളരെ ഫാസ്റ്റായിട്ട് കണക്ട് ചെയ്യും. നമ്മൾ അതിൻ്റെ ബട്ടൺ പ്രസ് ചെയ്യുകയോ അല്ലെങ്കിൽ രണ്ടാമത് റീകണക്ട് ചെയ്യേണ്ടതൊന്നും ഒരു ആവശ്യമില്ല. ഇനി നമ്മൾ റേഞ്ചിൽ നിന്നും ഔട്ടായി പോവുകയാണ്. അതായത് ഒരു 15-20 മീറ്ററൊക്കെ റേഞ്ച് കിട്ടും. അപ്പോൾ നമ്മൾ ഫോണും ഒരു സ്ഥലത്ത് വെച്ചിട്ട് നമ്മൾ കുറേ റേഞ്ചിൻ്റെ ഔട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഹെഡ്സെറ്റിൽ നമുക്ക് മെസ്സേജ് വരും, ഡിസ്കണക്റ്റഡ് എന്ന് മെസ്സേജ് വരും. അപ്പോൾ തിരിച്ച് നമ്മൾ റേഞ്ചുള്ള സ്ഥലത്ത് അതായത് ഫോണിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അത് കണക്റ്റഡ് എന്ന് കാണിക്കും. അതിൻ്റെ മെസ്സേജ് നമുക്ക് വരും. അത് രണ്ടാമത് നമ്മൾ കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ ഫാസ്റ്റായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വോയിസ് ക്ലാരിറ്റി പെർഫെക്റ്റ് ആണ്. അതായത് നമുക്ക് വാട്സപ്പ് മെസ്സേജ്, അതുപോലെ വാട്സപ്പ് കോളിങ്, വോയിസ് കോളിങ്, വീഡിയോ കോളിങ് എല്ലാത്തിനും നമ്മൾ യൂസ് ചെയ്ത് നോക്കി നല്ല ക്ലിയർ വോയിസ് ആണ്. ഈ ഹൂക്സ് ഞാൻ ഇതിൻ്റെ കൂടെ എക്സ്ട്രാ ഫിറ്റ് ചെയ്താണ്. ഇതിൻ്റെ കൂടെ ബോക്സിലുള്ളതല്ല. നമുക്ക് മൊബൈൽ ഷോപ്പിലൊക്കെ ഇത് വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ ഹൂക്സ് നമുക്ക് എക്സ്ട്രാ ചോദിച്ചാൽ നമുക്ക് കിട്ടും. അത് നമുക്ക് ബെൽറ്റിനൊക്കെ കൊളുത്തിയിടാൻ വേണ്ടിയിട്ടാണ്. ചെറിയ സാധാരണ ഒരു കാറിൻ്റെ കീയുടെ അത്രയും വലുപ്പമുള്ള ഒരു ഇതിൻ്റെ ചാർജിങ് കേസ് മൊത്തത്തിൽ അത്രയും വലുപ്പം വരുന്നുള്ളൂ. ഇതിൻ്റെ ഇതുപോലെയാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പ് പറയുകയാണെങ്കിൽ 8.5 ഹവറാണ് ഇതിൻ്റെ ചാർജിങ് കേസിൻ്റെ കപ്പാസിറ്റി വരുന്നത്. 8.5 ഹവർ ബാറ്ററി ബാക്കപ്പ്. അതുകൂടാതെ ഓരോ ഇയർബഡ്സും 3.5 ഹവർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഒരു മൂവിയൊക്കെ കംപ്ലീറ്റ് കണ്ടിന്യൂ ആയിട്ട് കാണാൻ തന്നെ നമുക്ക് ഒരു ഒറ്റ പ്രാവശ്യം ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ഒരു മൂവിയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റും. 3.5 ഹവേഴ്സ് കണ്ടിന്യൂ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് UAE 99 ദിർഹംസ് ആണ്. എല്ലാവിടെ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതോടുകൂടി എൻ്റെ ഇന്നത്തെ വീഡിയോ പൂർണ്ണമാവുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് മൊബൈൽ ഫോൺ സംബന്ധമായ ഒരുപാട് വീഡിയോസ്, അതുപോലെ തന്നെ അൺബോക്സിങ് വീഡിയോസ്, പുതിയ പ്രോഡക്റ്റ്സിൻ്റെ വീഡിയോസൊക്കെ ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അപ്പോൾ കിട്ടാൻ വേണ്ടി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും കാണാം.